No, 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 no. ഞങ്ങളെല്ലാരും കാണുന്നുണ്ടോ? ഇത് കണ്ടിട്ട് ആക്രാന്തോ. ഹലോ ഫ്രണ്ട്സ്, ജാസ് വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ഒരു പ്ലാൻ ഹണ്ടിങ് വീഡിയോയുമായിട്ടാണ്. വേറെ എവിടെയും നമ്മൾ പോയിട്ടില്ല, നമ്മുടെ പ്രദേശത്ത് തന്നെയാണ്. ഇവിടെ നല്ല അടിപൊളി ഫേൺസുകളും പിന്നെ നല്ല വെള്ളച്ചാട്ടമൊക്കെ ഉള്ളൊരു സ്ഥലമാണ്. അപ്പോൾ ഇവിടേക്കുള്ള എൻട്രൻസ് ഈ ഒരു ഭാഗത്താണ്. അപ്പോൾ നമ്മൾ അവിടെ നിന്ന് ഇങ്ങനെ നടന്നു വരികയാണ്. അപ്പോൾ ഇക്കാൻ്റെ ജ്യേഷ്ഠനും വൈഫൊക്കെ ഉണ്ട്, അവരൊക്കെ കുറച്ച് മുന്നേ വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇത്തിരി ലേറ്റായി. അപ്പോൾ ഒരുപാട് നാളായി ഒരു സ്ഥലത്തേക്ക് വരണമെന്ന് നമ്മൾ വിചാരിക്കുന്നത്. ഈ ഒരു ഭാഗത്തേക്ക് വരാൻ കഴിയില്ല. എന്താണെന്ന് വെച്ചാൽ ഫുൾ കാടായിരിക്കും. ആ സമയത്തൊന്നും നമുക്ക് ഇങ്ങോട്ട് വരാൻ കഴിയില്ല. അപ്പോൾ ഈ സമയത്ത് തേങ്ങയൊക്കെ ഇടാൻ വേണ്ടിയിട്ട് വെട്ടി തളിച്ചതാണ്. അപ്പോൾ നല്ല സുഖമായിട്ട് വരികയും ചെയ്യാം. പിന്നെ നമ്മുടെ ഈ ഓരോ ഭാഗത്തായിട്ട് ഇതുപോലത്തെ ചെറിയ ചെറിയ അരുവികളൊക്കെ ഉണ്ട്. നമ്മളിവിടെ ചോല എന്നാണ് ഇതിന് പറയാറ്. പിന്നെ കുറച്ച് ബുദ്ധിമുട്ടുണ്ട് കേട്ടോ, കയറി പോരാനും ഒക്കെ മല പോലെ ഒക്കെയാണ്. പിന്നെ കാടൊക്കെ ഉള്ള സമയത്ത് കുറുക്കനെയും പിന്നെ മലമ്പാമ്പും ഒക്കെ കാണാറുണ്ട്. അപ്പോൾ ഇതേപോലെ വെട്ടി തെളിച്ചാൽ മാത്രമേ ഈ ഒരു ഭാഗത്തേക്ക് നമുക്ക് വരാൻ കഴിയുള്ളൂ. അപ്പോൾ ഇവർ നല്ല ഫോട്ടോഷൂട്ടിലാണ്. അപ്പോൾ കണ്ടോ, ഇതുപോലെ നല്ല വലിയ വലിയ വള്ളികൾ, തടിയൊക്കെ ഉള്ള വള്ളികളൊക്കെ ഇങ്ങനെ തൂങ്ങി നിൽക്കുന്നുണ്ട്. പിന്നെ അത് കണ്ടോ, ഇതൊരു പൊട്ടൻ കിണറാണ്. പൊട്ടൻ കിണർ മീൻസ് പണ്ടൊക്കെ പഴയ അതൊക്കെ അങ്ങനെ കിട്ടുന്ന ഒരു സംഭവം തോന്നുന്നു. അതിൻ്റെ അടുത്ത് നല്ലൊരു ഫേണ് കണ്ടപ്പോൾ ഇക്ക അത് എടുക്കുകയാണ്. ഞങ്ങൾക്കിത് കണ്ടപ്പോൾ പേടിയായി. കാലൊക്കെ ഒന്ന് തെറ്റിയിട്ടുണ്ടെങ്കിൽ ഭയങ്കര ആഴമുള്ള കുഴിയായിരിക്കും അതേ. എന്തായാലും വേരൊന്നും പൊട്ടാതെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ കുട്ടികൾക്ക് അതൊക്കെ ഭയങ്കര അത്ഭുതം. എന്തിനാ അതൊക്കെ കൊണ്ടുപോകുന്നൊക്കെ പറഞ്ഞിട്ട് ഞങ്ങളെ കളിയാക്കണം അവർ. നമ്മളിത് കണ്ട ഭ്രാന്തായിട്ട് വേഗം പോയി പറിക്കുകയല്ല നമ്മുടെ പരിപാടി. ഇത് കണ്ടോ, ഇതുപോലെയുള്ള ഒരുപാട് ഐറ്റംസ് ഇവിടെ കാണാം. ഇത് ചേരട്ടയാണ് തോന്നുന്നത്, കാട്ടുചേരട്ട വല്ലതും ആയിരിക്കും. കണ്ടോ, ബ്ലാക്ക് കളറിൽ. അപ്പോൾ ഇക്ക ഓരോന്നിങ്ങനെ പരിചയപ്പെടുത്തി തരികയാണ്. ഈ ഒരു തെങ്ങിൽ അല്ലി ഉണ്ടാവില്ല എന്നാണ് പറയുന്നത്. ഒരു പ്രത്യേക തരം തെങ്ങാണിത്. അപ്പോൾ അതിനെക്കുറിച്ചൊക്കെ പറഞ്ഞു തരികയാണ്. അപ്പോൾ അല്ലി എന്ന് വെച്ചാൽ നമ്മളെ തെങ്ങിൽ തേങ്ങൊക്കെ ഉണ്ടാകുന്ന ഒരു ഭാഗത്ത് കൂടുതൽ അല്ലികളൊക്കെ ഉണ്ടാവുമല്ലോ, അത് ഈ ഒരു തെങ്ങിന് ഉണ്ടാവില്ല എന്നാണ് പറയുന്നത്. അപ്പോൾ ആ ഒരു ഭാഗത്ത് മൊത്തത്തിൽ തേങ്ങ ആയിരിക്കും. ഇവർ പിന്നെ നമ്മളൊന്നും കാത്തിക്കാതെ ഇവിടെയൊക്കെ കണ്ടു കഴിച്ചിട്ട് അവർ താഴേക്ക് പോവുകയാണ്. അപ്പോൾ ഇതെന്ന് വെച്ചാൽ കുറച്ച് ദിവസത്തിന് ഒരു 2-3 ദിവസത്തിന് കാലൊക്കെ ഭയങ്കര വേദനയായിരുന്നു കേട്ടോ. മലയും തോടൊക്കെ താണ്ടി കടന്ന് നല്ല രസമാണ് കേട്ടോ. കുട്ടികൾക്കും നമുക്കൊക്കെ നല്ലൊരു എക്സ്പീരിയൻസ് ആണിത്. എനിക്കാണെങ്കിൽ ഇങ്ങനത്തെ കല്ലും ഇതൊക്കെ ഉള്ള സ്ഥലത്ത് നടക്കാൻ തന്നെ ഒരു പേടിയാണ്. കുട്ടികളും തന്നെ നല്ല എൻജോയ് ചെയ്തു. പിന്നെ സാഹസമൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് വരാൻ പറ്റിയൊരു സ്ഥലമാണ് കേട്ടോ അത്.
അപ്പോൾ ഞാൻ പറഞ്ഞു തന്നല്ലോ, ഒരുപാട് കാലമായി ഈ ഒരു സ്ഥലത്തേക്ക് വരണം. നമ്മളിങ്ങനെ പോകുമ്പോൾ നമ്മളെ വീടിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ്, പക്ഷേ തൊട്ടടുത്ത് കുറച്ചൊക്കെ അങ്ങോട്ട് പോകണം. അപ്പോൾ ഇതുവഴി പോകുമ്പോൾ നമ്മളിങ്ങനെ ജസ്റ്റ് അവിടെ നിന്നിട്ട് ഈ വെള്ളം ഇങ്ങനെ പോകുന്ന ചോല ഇങ്ങനെ നിന്ന് പുറത്തുനിന്ന് കാണാമെന്നല്ലാതെ നമ്മൾ ഇത് ഇങ്ങോട്ട് വന്ന് നോക്കിയിട്ടേ ഇല്ലായിരുന്നു. അപ്പോൾ കുട്ടികളിങ്ങനെ പറഞ്ഞപ്പോൾ പിന്നെ ഇപ്പോൾ വെള്ളച്ചാട്ടമൊക്കെ ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ എന്തായാലും പോകണം. പിന്നെ ഈ വെള്ളം അതാ നല്ല ഉറവ എന്നൊക്കെ പറയില്ലേ, അപ്പോൾ ആ ഒരു വെള്ളമാണ് കുറച്ചൊരു മധുരമൊക്കെ ഉണ്ടിട്ടൊരു ടേസ്റ്റ്, നല്ലൊരു ടേസ്റ്റുള്ളൊരു വെള്ളം. Start. ഇക്കപ്പോഴേക്കും അവിടെയൊക്കെ ഇങ്ങനെ വൃത്തിയാക്കുകയാണ്. അപ്പോൾ അതിലൊക്കെ ഇങ്ങനെ കാട് വെട്ടി തെളിച്ചപ്പോൾ അവിടെയൊക്കെ പിന്നെന്താണ് ഇതൊക്കെ വീണിട്ട് വെള്ളം പോകാൻ പറ്റാതെ ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ അതൊക്കെ ക്ലീൻ ചെയ്യണം അപ്പോഴേക്കും. Thank you for your hard work. Variety type of plants are there in Thoombath. Yeah. Camera got into mood. കണ്ടോ, തെങ്ങിലൊക്കെ പറ്റി പിടിച്ച് വളരും. നല്ല ടൂറിസ്റ്റുകൾക്ക് പറ്റിയ സ്ഥലം. ആ പ്ലാന്റ് ഒന്ന് പൊന്തിച്ചോക്കാം, അതിൻ്റെ ഉള്ളിൽ എല്ലാം കുടുങ്ങിയിട്ടുണ്ടോ? അപ്പോൾ ഇവിടെ നിന്ന് നല്ല ഒരു അടിപൊളി ഫേൺ കിട്ടിയിട്ടുണ്ട്. സെലഗിനെല്ല ഫേണാണ് ഇത്. അപ്പോൾ ഇതൊക്കെ ഞാൻ മുമ്പ് പൈസയൊക്കെ കൊടുത്ത് വാങ്ങിയതാണ്. എന്നിട്ട് വെള്ളമൊക്കെ കൂടിയപ്പോൾ ചീഞ്ഞു പോയി. ഇവിടെ അതാ ഒരുപാടുണ്ട്. ഈ മതിൽ പാറയിലൊക്കെ കണ്ട പറ്റി പിടിച്ച് വളരുന്ന. അപ്പോൾ ഇതാണ്, ഇതിന് മീഡിയ ഒന്നും ഒരു ആവശ്യമില്ല. ഇതുപോലുള്ള പാറകളിലും ഒക്കെയാണ് ഇതിൻ്റെ ഒരു വളർച്ച. ഞങ്ങളിങ്ങനെ ഇത് കണ്ടോ, വേറൊരു ഫേൺ കിട്ടിയിട്ടുണ്ട്. ഒരുപാട് ഫേൺ ഐറ്റംസ് ഉണ്ട് കേട്ടോ ഇവിടെ. നമ്മൾ കാണാത്തതും കണ്ടിട്ടുള്ളതും ഒക്കെ ആയിട്ടുള്ള. ഇപ്പോൾ ഫേൺസിന് എല്ലാത്തിനും നല്ല റേറ്റ് ഉണ്ട്, ഡിമാൻഡും ഉണ്ട്. ഇത് കണ്ടിട്ട് ആക്രാന്തം. ഓ മൈ ഗോഡ്, കണ്ടോ? Be careful. അടിപൊളി ഫേൺസ് കേട്ടോ. കണ്ട് ഇഷ്ടം പോലെ ഉണ്ട്. ഇഷ്ടം പോലെ കാണുന്നില്ലല്ലോ അമ്മായി. പാടൊക്കെ കുറെ കണ്ടായിരുന്നു. എവിടെ റെക്കോർഡിംഗ് മുരിങ്ങല്ലേ ഇതൊക്കെ പൈസ കൊടുത്ത് മേടിച്ചു.
പൈസ ഒന്നും മേടിച്ച് എടുക്കണ്ട. ഇവിടെ ഒന്ന് കണ്ടേ മീൻ പിടിച്ചാൻ നോക്കിക്കോ. ഇതൊക്കെയോ പേരൊക്കെ അറിയോ? അടിപൊളി. ഇത് വെറൈറ്റി ആട്ടാ, ഇത് പൊളിക്കും. അമ്മായി സബ്സ്ക്രൈബേഴ്സിനെ വാരി ക്രെഡിറ്റ് വെച്ചാണ്. നിങ്ങൾ സാധനം കാണിച്ചു ഞാൻ നല്ല വൃത്തിയിൽ പറിച്ചിട്ടാ. ഇത് രണ്ട് വേറെ ഇത് വെറൈറ്റി കേട്ടോ. അത് നമ്മള് കാശൊക്കെ കൊടുത്ത് വാങ്ങുന്ന ഒരു ഫേണാണ്, ഹേർട്ട് ഫേൺ ആണ്. ഒന്നും പറ്റിയിട്ടില്ല, കുട്ടിക്ക് ഒന്നും പറ്റിയിട്ടില്ല പറഞ്ഞാൽ ഒന്ന് ചെറുതായിട്ടൊന്ന് കാല് സ്ലിപ്പായി. അങ്ങനെ ഒരുപാട് സ്ഥലത്ത് എല്ലാവർക്കും പറ്റിയിട്ടുണ്ട്. കുട്ടികളതൊക്കെ ബാക്കിൽ നിന്ന് വീഡിയോ എടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ കൊണ്ടുവന്ന് ഇപ്പം ഞാൻ ഒന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. ഇത് പൊടിയായിട്ട് കുറുക്കി ഉണ്ടാക്കാനൊക്കെ നല്ല സാധനം കേട്ടോ. വേണ്ട, ഇതിപ്പോൾ മൂത്തതാണ്. ഇത് ഈന്തും കായാണ്. ഇത് കണ്ടോ, വാഴത്തോട്ടം കഴിഞ്ഞൊക്കെ കാണിച്ചു. ഇത് വാഴത്തോട്ടാണിത്. ആ പ്ലാവ് തലേക്ക് വീഴട്ടാ. No, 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 no. പിന്നെ ഞങ്ങളെല്ലാവരും കൂടി ഈന്തൊക്കെ പൊട്ടിക്കാൻ പോയി. അപ്പോൾ ഇത് ഞങ്ങൾ വന്നപ്പോൾ ഈ ഒരു മരത്തിലുള്ള ഈന്ത് കുറച്ച് മൂപ്പൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ അവിടുന്ന് ഒരു സഞ്ചിയും കിട്ടി. അങ്ങനെ ഞങ്ങൾ അതൊക്കെ കളക്ട് ചെയ്യാണ്. അപ്പോൾ ഇതുകൊണ്ട് നമ്മൾ പുട്ട് ഉണ്ടാക്കാറുണ്ട്. പിന്നെ ഇതും പിന്നെ പോത്തിറച്ചിയൊക്കെ വെച്ചിട്ട് നല്ലൊരു റെസിപ്പി നമ്മൾ ഉണ്ടാക്കാണ്ട്, ഈന്തും പിടി എന്നാണ് അതിന് പറയുക. നല്ല ടേസ്റ്റുള്ളൊരു സാധനമാണ്. മോനപ്പോഴേക്കും ചാക്കിലൊക്കെ ആക്കി പുറത്തൊക്കെ വെച്ച് പോകാനും ഇങ്ങനെ കൊണ്ടുപോവാണ്. പിന്നെ നമുക്ക് ഇവിടുന്ന് ഒരു ഇലമുളച്ചി എന്ന് പറയും ഒരു പ്ലാന്റ് ആണ്. അതും 2 കിട്ടിയിട്ടുണ്ട്. അതും നമ്മൾ കളക്ട് ചെയ്തിട്ടുണ്ട്. ഒന്നും ഒഴിവാക്കുന്നില്ല, എല്ലാതും തിരഞ്ഞു പിടിച്ച് നമ്മൾ എടുക്കുന്നുണ്ട്. എന്ത് രസമല്ലേ കാണാൻ, ക്യൂട്ട്.
ഇത് കണ്ടോ, ഈ ഒരു ഭാഗത്ത് വെള്ളം, ഇവിടൊക്കെ വെള്ളം കുറവാണ്, എന്നാലും കാണാനൊക്കെ നല്ല ഭംഗിയുണ്ട്. കൈക്ക് ഇറങ്ങിക്കൊണ്ടിരിക്കണേ. ഈ ഒരു പ്ലാന്റ് കണ്ടോ, നമ്മൾ മോൺസ്റ്ററ പ്ലാന്റ് എന്നാണ് പറയാറ്. പൊതുവേ നമ്മളിത് തൊടികളിലും പിന്നെ അതുപോലെ വലിയ മരങ്ങളിലൊക്കെ കാണാം. പക്ഷേ ഇത് ശരിക്കും മോൺസ്റ്റർ അല്ല, ഇതിൻ്റെ പേര് റാഫിഡോഫോറ പെർത്തൂസ എന്നാണ്. അപ്പോൾ പൊതുവേ നമ്മൾ പറയുക മോൺസ്റ്റർ എന്നാണ്. അപ്പോൾ ഇതുപോലെ മലപ്രദേശങ്ങളിലും ഒക്കെ നല്ല തടിയുള്ള മരത്തിലൊക്കെ പറ്റി പിടിച്ച് വളരുന്ന ഒരു പ്ലാന്റ് കൂടിയാണിത്. അതിവിടെ ഒരുപാടുണ്ട് കേട്ടോ. ഞാൻ അവിടെ എടുത്തല്ലോ. ഇവനെ അറിഞ്ഞിട്ടില്ല കേട്ടോ നമ്മൾ വീഡിയോ ഒന്നും എടുക്കുന്നത്. അപ്പോൾ ഇവന് ഇക്കാൻ്റെ സിസ്റ്ററുടെ മോനാണ്. അപ്പോൾ ഇതൊന്നുമല്ല നമ്മളെ ഫാമിലി കേട്ടോ, ഒരുപാടുണ്ട്. അവർക്കൊന്നും വരാൻ കഴിഞ്ഞ ഇൻഷാ അല്ലാഹ് ഞങ്ങളെല്ലാവരും കൂടി ഒരു ദിവസം ഒരു നല്ല മഴയൊക്കെ പെയ്യുന്ന സമയത്ത് ഞങ്ങളൊരു നല്ല വെള്ളമൊക്കെ നല്ല ഉള്ള സമയത്ത് ഞങ്ങളൊരു വീഡിയോ ആയിട്ട് വരുന്നതാണ്. ഇത് കണ്ടോ, ഇതാണ് ആ പ്ലാന്റ്. ഇത് ഞാൻ കുറച്ച് എടുത്തിട്ടുണ്ട്, എല്ലാവരും എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നല്ല ഇൻഡോർ ആയിട്ടും ഔട്ട്ഡോർ ആയിട്ടൊക്കെ, ഔട്ട്ഡോർ അല്ല ഇൻഡോർ ആയിട്ട് ചെയ്താൽ നല്ല ഭംഗിയായിരിക്കും. അപ്പോൾ ഇതൊക്കെ നല്ല റൈറ്റുള്ള പ്ലാന്റാണ് കേട്ടോ. അപ്പോൾ എല്ലാത്തിനും ഭയങ്കര ഡിമാൻഡായിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ചെറിയ പ്ലാന്റിനൊന്നും ഇതുപോലെ ഹോൾസ് ഉണ്ടാവില്ല. അപ്പോൾ ഇതിപ്പോൾ കുറച്ച് മെച്യൂർഡായ പ്ലാന്റാണ്. അപ്പോൾ നന്നായിട്ട് ഫെനസ്ട്രേഷൻ വന്നിട്ടുണ്ട്. നല്ല അടിപൊളി ഒരു പ്ലാന്റ് കൂടിയാണിത്. അപ്പോൾ നമ്മുടെ ഹണ്ടിങ് പിന്നെ അപറക്കാഴ്ചകൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. ഇനി നല്ല നല്ല വീഡിയോസുമായിട്ട് ഞാൻ വരുന്നതാണ്.